ഏകാദശി മാഹാത്മ്യം. കണ്ടാലധിക മനോഹരനായൊരു തണ്ടാർബാണസമാനൻ ഭുവനെ പണ്ടൊരു രാജൻ രുക്മാംഗദനെന്നുണ്ടായിപ്പോൾ നാരായണ ജയ. കാന്തി കലർന്നൊരയോധ്യാനഗരെ മന്ത്രിജനത്തോടൊന്നിച്ചവനും സന്തോഷാകുലമാനസനായി ഹന്തവസിച്ചിതു നാരായണ ജയ. കളമൊഴിമാരോടു മലർബാണക്കളി പരിചിനോടന്നേ കരുതി നരേന്ദ്രൻ പല നാളമ്പൊടു രാജ്യമശേഷം പാലിച്ചഴകൊടു നാരായണ ജയ. കീഴ്മേലെങ്ങും പരിമളമിളകും കോമളമായൊരു പൂങ്കാവുണ്ടിഹ ഭൂമിപതീന്ദ്രൻ പോന്നതിലൊരു നാൾ കാമിനിമാകൾ നാരായണ ജയ. കുറുമൊഴി പിച്ചകമെന്നിവയോരോ നറുമലരൊന്നും കാണാഞ്ഞതിനാൽ ഒരു ഗതി ഇതിനെന്തെന്നു നിനച്ച് നരപതി കാത്തിതു നാരായണ ജയ. കൂട്ടം കൂടിന ദേവാംഗനമാർ വാട്ടമകന്ന വിമാനേ ഭുവനെ മട്ടലർമണമെഴുമവിടെ ഇറങ്ങി പെട്ടെന്നമ്പൊടു നാരായണ ജയ. കെട്ടുകൾ തോറും മലർശരബാണമൊട്ടുമെറിഞ്ഞവർ നിന്നദശായാം മുട്ടും കൂടിയറുത്തു മഹീശൻ ഇട്ടു വിമാനേ നാരായണ ജയ. കേവലമതു പൊഴുതന്നരവീരൻ പോവതു കണ്ടു പിടിച്ചൊരു നേരം ദേവവിമാനം പോകാഞ്ഞതിനാൽ ആധികലർന്നിതു നാരായണ ജയ. കൈകൊണ്ടമ്പൊടു മാനുഷർ തൊട്ടാൽ പോകാ പോലും ചാരുവിമാനം നാഗവിലാസിനിമാരഥ ചൊന്നാൻ ആധികലർന്നിതു നാരായണ ജയ. കൊല്ലുന്നുണ്ടു ശപിച്ചിനി നിന്നെ കല്യാണ ശ്രീ മഹിത വിമാനം വല്ലാതെ നീ തൊട്ടതിനെന്തു ചൊല്ലാവതുമിഹ നാരായണ ജയ. കോപം പാരം താഴുന്നവനോടു ശാപമിളച്ചങ്ങരുളി ചെയ്തു ഭൂപതി വീര കേളൊരുപായം താവമകന്നിതു നാരായണ ജയ. കൗതുകമോടിന്നേകാദശി നാറ്റതിലൊരു മനുജൻ വന്നു തൊടുമ്പോൾ അതിവേഗത്തോടു ദേവവിമാനം ഹിതമൊടുപോം ഇതു നാരായണ ജയ. കണ്ടവനന്വേഷിച്ചൊരു ദാസി ഉണ്ടില്ലവളതു ദാരിദ്ര്യവശാൽ കൊണ്ടിഹ വന്നേ തൊട്ടതു നേരം മണ്ടി വിമാനം നാരായണ ജയ. കരുതിയിടുക നീ ഏകാദശിയെ പരഗതിയുണ്ടതിനൈഹിക സുഖവും വരുമതിനാലെന്നവരും ചൊല്ലി ഹിതമൊടു പോയിതു നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
മരണാന്തേ തവ ചരണാംഭോജം വരണം മമ ഹൃദി നാരായണ ജയ.